അപ്പൊ ഇങ്ങനെ തേരാപ്പാരാ ഞാൻ നടന്നപ്പോഴും ഒരു കാര്യം ഓർത്തത്, ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പൊ ന്യൂ ഇയറിന് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടാക്കുന്നത് വിചാരിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഞാൻ പണ്ടെപ്പോഴും എടുത്തിട്ടുള്ള 100 ഡേയ്സ് വീഡിയോസിന്റെ 200 ഡേയ്സ് ഇപ്പൊ എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മൈൻക്രാഫ്റ്റ് ഹാർഡ്കോർ 200 ഡേയ്സ്. ഇത് നമുക്ക് എനിക്ക് ഒരുപാട് സമയം എടുത്ത് ചെയ്യാൻ, നിങ്ങൾക്ക് ന്യൂ ഇയർ ആയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്തതാണ്. ഇതിനെ 300 ഡേയ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്നോട് കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ ഡിസ്കൗണ്ട് സെർവറിൽ ചെയ്യാം, ലിങ്ക് ഇസ് ഇൻ ദ ഡിസ്ക്രിപ്ഷൻ. അപ്പൊ ദിസ് ഇസ് ഹൗ ഐ ഹാവ് 200 ഡേയ്സ് ഇൻ മൈൻക്രാഫ്റ്റ് ഹാർഡ്കോർ. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് എന്റെ മൈൻക്രാഫ്റ്റ് ഹാർഡ്കോർ അറിയാമെങ്കിൽ എന്റെ മൈൻക്രാഫ്റ്റ് ഹാർഡ്കോറിന്റെ ചെസ്റ്റുകൾ നോക്കിയാൽ എല്ലാം ഫില്ലാണ്, ഒരെണ്ണം പോലും ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്തൊരു ചെസ്റ്റ് റൂം ഉണ്ടാക്കാൻ വേണ്ട വിത്ത് ട്രേഡിംഗ് ഹോൾ. അതൊരു വെബ്സൈറ്റ് കണ്ടിട്ട് ഇപ്പൊ നിങ്ങൾ ആദ്യം നോക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം കാണും, എന്റെ ഒരു ബ്രെഡി ട്രഷർ മാപ്പ് കയ്യിലിങ്ങനെ. അത് ഞാൻ ഇവിടെ സത്യം പറഞ്ഞ എന്തിനോ ഒരു സാധനം ഇങ്ങനെ തപ്പാൻ വേണ്ടി ചുമ്മാ പറന്ന് ആ ഒരു ഇവിടെ പോയപ്പോൾ ഒരു ബോട്ട് കിട്ടി. ആ ബോട്ടിൽ നിന്ന് എനിക്ക് ബ്രെഡി ട്രഷർ മാപ്പ് കിട്ടി. ആ ബോട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ എനിക്ക് വേറൊരു സാധനം കിട്ടി. ആ ഒന്നാം കാര്യം എന്താ, ഇതെല്ലാവർക്കും അറിയാമല്ലോ, പുതിയ അപ്ഡേറ്റില് ബാംബു, നമുക്ക് ഇഷ്ടംപോലെ ബാംബു ഉള്ളതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി. പിന്നെ വേറൊരു സാധനം, ആ ഇത് തന്നെ ചെറി ലോക്ക്, നമ്മൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ ചെറി പ്ലാന്റ്സ്, ഇതാണ് സംഭവം. ഇതാണ് പുതിയ അപ്ഡേറ്റ് വന്ന പുതിയ ലോക്ക്. ചെസ്റ്റ് റൂം ഉണ്ടാക്കുന്ന മുമ്പേ നമുക്ക് ആദ്യം നമ്മുടെ ചെസ്റ്റില്, നമ്മൾ ചെസ്റ്റ് റൂം ഉണ്ടാക്കണ ഈ വുഡ് വെച്ചായിരിക്കും അത് ആരായാലും. നമ്മുടെ ചെസ്റ്റില് ഇങ്ങനെ പോയപ്പോ തന്നെ അതിന്റെ സാപ്ലിംഗ് ഞങ്ങൾ കുറച്ചെടുത്തായിരുന്നു. അത് എവിടെയാ നോക്കിട്ട്, ആ അതാ ചെറി സാപ്ലിംഗ്. ഓക്കെ, ഇനി ഇതെടുത്തിട്ട് നമുക്ക്, എനിക്ക് അറിഞ്ഞുള്ളൂ ഇത് ഏത് ഭയത്തിൽ വളരുമെന്ന്, അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് ഏത് ഭയത്തിലും വളരും, എന്തായാലും നമുക്ക് നമ്മുടെ ഇവർക്ക് ഇവിടെ നമുക്ക് വളർത്തിയോളൂ. ഇവിടെ വരണം വയ്ക്കാം, അത് കഴിഞ്ഞതാ ഇവിടെ വരണം വയ്ക്കാം, അത് കഴിഞ്ഞതാ ഇവിടെ വരണം വയ്ക്കാം. ഓക്കെ, നമ്മളെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ചെസ്റ്റിൻ്റെ അകത്ത് കുറച്ച് ബോൺസ് നമുക്ക് ബോൺ ആ ഓക്കെ, നമുക്കിത് ബോൺമീലാക്കാം. ഓക്കെ, ബോൺമീലാക്കി ഇത് വളരോ നിലയാണ് ഡൗട്ട്. ആദ്യം അത് തന്നെ നോക്കി, അത് തന്നെ പോയി ചെയ്ത് കൊടുക്കാം. ഓ ശരി ശരി, ഓക്കെ ഓക്കെ, അതും വളർന്ന്. ഓക്കെ, അതിനെന്തൊരു പ്രശ്നമുണ്ട്, സീനിയല്ല, നമ്മൾ മാറ്റി വളർത്താം. ഓക്കെ, ഇതിപ്പോ ജംഗിളില് വളരുമെന്ന് മനസ്സിലാക്കില്ല, അപ്പം ഇവിടെ വളരുമായിരിക്കും. ആ ഇവിടെ അത് എനിക്ക് ഒന്ന് പ്ലെയിൻസിൽ വളരുതെന്നു, അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി ഇത് കട്ട് ഡൗൺ ചെയ്യാം. നമ്മുടെ ചെസ്റ്റ് റൂം ഇത് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. എന്തായാലും നമുക്കൊരു ചെറിയ സാപ്ലിംഗ് കിട്ടി, ആ ചെറിയ സാപ്ലിംഗ് ഇവിടെ വെച്ചേക്കാം. സാധാരണ ട്രീ പോലെ തന്നെ പുതിയ ഒരു ഇതാണെന്നേ ഉള്ളൂ, വേറെ സീനൊന്നും. നമുക്ക് ഇഷ്ടം പോലെ ചെറിയ സാപ്ലിംഗ് കിട്ടി, ഇപ്പൊ തന്നെ ഇത്രയും ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. 2000 years later. അപ്പൊ ഗൈസ് നമുക്ക് ഇനി മുറിക്കാനുള്ളത് എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വെക്കണം, ആ ചെയ്തെടുക്കണം. എന്നെ പോലത്തെ ഒരു ആർക്കിടെക്ചർ ഈ ലോകത്തെ കാണുന്നു. ആ നമ്മൾ സ്റ്റേറെ കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓ അതെന്തിനാണ് വെച്ചേക്കണം ചോദിക്കില്ലേ. ഓക്കെ, അപ്പൊ എൻട്രൻസ് സെറ്റായി, ഷേ പോളി എൻട്രൻസ് ആയി. ഇപ്പൊ ഗൈസ് ഇപ്പൊ പോളി എൻട്രൻസ് ആയി. 3 days later. ഹാ, അപ്പൊ ഗൈസ് നമ്മളൊരു ബേസ് സാധനം ഉണ്ടാക്കി തന്നത് ഏതാണ് സാധനം, നമ്മളിങ്ങനെ ഇത് ചുറ്റി നമ്മള് ഇത് ഗ്ലാസ് വെച്ച് കവർ ചെയ്ത്, ഗ്ലാസ് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വെച്ച് കവർ ചെയ്ത് നമ്മള് അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ എൻ്റർ ചെയ്യുമ്പോൾ ഇങ്ങനെ താഴോട്ട് വേണം. നമുക്ക് 2 സെക്ഷൻ പോകും, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. ഇവിടെ ഫുള്ള് ചെസ്റ്റ് നമ്മൾ നിറയ്ക്കുക, അതിൻ്റെ മുട്ടില്ല അതിനാണ് പോകുന്നത്. പിന്നെ നമ്മൾ വേറൊരു സീക്രട്ട് വേ ഉണ്ട്, നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തു നിന്ന് തന്നെ ഇങ്ങനെ വന്നിട്ട് ഇതാ ഡയറക്റ്റ് വീട്ടിൽ കയറാം. അതാകുമ്പോൾ നമ്മളിപ്പം വീട്ടിൻ്റെ അകത്താണ്, ഫുൾ മോൺസ്റ്റേഴ്സ് ആണ്. നമുക്ക് ചെസ്റ്റ് റൂമിൽ പോകാം, ഇവിടെ ഇങ്ങനെ പോവുക, ഈ വായിൽ ഉറക്കുക, അടക്കുക, നേരെ ചെസ്റ്റ് റൂം. അതായത് സീക്രട്ട് വേയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വുഡ് കളക്ട് ചെയ്യാം. ചെസ്റ്റ് റൂമിന് വേണ്ടിയുള്ള റൂട്ട് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ഇതിൽ തന്നെ കളക്ട് ചെയ്യും. ഇതിവിടെ വില്ലേജ് വന്ന എന്റെ കണ്ണ് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, ഇത്രയും വുഡ് മതി, ഇനി നമുക്ക് ഇഷ്ടം പോലെ ചെസ്റ്റ് ഉണ്ടാകും. ഓക്കെ, ഇത്രയും ചെസ്റ്റ് മതിയാവും തോന്നുന്നു, ഓരോ ചെസ്റ്റ് ആയിട്ട് വെച്ച് തുടങ്ങാം. ഓക്കെ ഗായ്സ്, നമ്മൾ ഇത്രയും ചെസ്റ്റ് വെച്ച് ഇനി ഇഷ്ടം പോലെ നിറയ്ക്കുന്നുണ്ട്. അത് ശരി, തൽക്കാലത്തേക്ക് നമുക്കിപ്പോ ഇത്രയും മതി. എന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര സാധനങ്ങൾ നമ്മളെ കയ്യിലുള്ളു. പിന്നെ ഇപ്പൊ എനിക്ക് ഇതൊന്നും അറേഞ്ച് ചെയ്യാൻ വയ്യ, അത് ഞാൻ എപ്പോഴെങ്കിലും ഓഫ്ലൈനിൽ ചെയ്തോളാം. അപ്പൊ ഗൈസ് അതിന്റെ പണി, ഇനി നമ്മളെ പണി എന്ന് വെച്ചാൽ നമുക്കൊരു വില്ലേജ് ബ്രീഡിംഗ് ഹോൾ ഉണ്ടാക്കണം. വില്ലേജ് ബ്രീഡിംഗ് മുട്ടപ്പാടാണ് ഉണ്ടാക്കുക, അതിന് ഇഷ്ടം പോലെ സാധനങ്ങൾ ആവശ്യം വരും. പിന്നെ ഗൈസ് നിങ്ങൾ കുറെ പേര് ചോദിച്ചിരുന്നത് ഞാൻ എന്താണ് ഇപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിർത്തിയെന്നല്ല, ലൈക്ക് ലേറ്റ് ലേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, കാരണം സ്കൂൾ ഉടഞ്ഞടി പ്ലസ് വൺ അടിക്കാനൊന്നുമില്ല, എന്നാലും പേരന്റ് സ്കൂളിൽ പോകണ്ടേ, അതുകൊണ്ട് സമയം കിട്ടണ്ട.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് ആ പരിപാടി കഴിഞ്ഞ് രാത്രി അപ്പൊ അവരുടെ കഴിഞ്ഞ് ഞാൻ ഈ സാധനങ്ങളൊക്കെ പിന്നെ ഇതിന്റെ അകത്ത് ഷിഫ്റ്റ് ചെയ്തോളാം. ഇപ്പൊ എനിക്ക് മടി വേണ്ടി വയ്യ, പിന്നെ എപ്പോഴെങ്കിലും ഓഫിലേക്ക് ചെയ്തോളാം. ഏ ഓക്കെ, അയങ്കോളാ. ഹലോ, നിന്നെ വെച്ചൊരു പണിയുണ്ട്, നിന്നെ അങ്ങ് വെച്ച് അയൺ ഫോം ഉണ്ടായിക്കോളാം കേട്ടോ. ഓക്കേ, രാവിലെ ആയി. ആ ഇനി നമ്മളെ പണി എന്ന് വെച്ചാൽ, നമുക്ക് പണിയുണ്ടായിരുന്നായിരുന്നു വെച്ചാൽ ആദ്യം നമുക്ക് അത് നിന്നിട്ട് നല്ല സ്ഥലം കണ്ടുപിടിക്കുന്നു. നല്ല സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഉണ്ടാകാം. ആ പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇവിടെ മരമുണ്ട്, അത് ഇനിയെല്ലാം പൊട്ടിച്ചാൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ആ ഈ ഒരു ഏരിയ ക്ലിയർ ആയിട്ടുണ്ട്. ഈ ഏരിയയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ലാൻഡ് ഒന്നും കൂടെ ഡീഫോം ചെയ്യണം. അതിന് മുമ്പേ നമുക്ക് ആദ്യം തന്നെ സാധനങ്ങൾ കളക്ട് ചെയ്യാം, എന്നിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും കിട്ടി, പക്ഷെ ഒരു സാധനം മാത്രം കിട്ടില്ല. നമുക്ക് നെയിം ടാഗ് വേണം. നമ്മളെ ഞാൻ കഴിഞ്ഞ നിങ്ങൾ പണ്ടത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ, ഞാൻ ഇവിടെ നമ്മളെ വീട്ടിന്റെ തൊട്ട് ഇപ്പുറത്ത് ആ കേവിലെ ഒരു മൈൻ ഷാഫ്റ്റ് ഉണ്ട്, അതിനകത്ത് ഞാൻ നെയിം ടാപ്പ് വെക്കാം. ഛേ, നെയിം ടാപ്പ് തുത്തു, നെയിം ടാഗ് തപ്പാൻ വേണ്ടി വന്നതാണ്. എന്തെങ്കിലും ഓർമ്മ കിട്ടി, പക്ഷെ ഞാൻ അത് എവിടെ വെച്ചൊന്നും ഒരു പിടിയുമില്ല. പണ്ട് ഞാൻ മൈൻ ഷാഫ്റ്റിൽ എവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് എവിടെ വെച്ചൊന്നും ഒരു ഓർമ്മയില്ല. ഞാൻ ചെസ്റ്റ് ഫുൾ അരിച്ച് പറക്കി, എന്നിട്ട് കിട്ടിയില്ല. അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ ചെസ്റ്റ് പ്ലീസ് പറയണേ. ഏ ഓക്കെ, ഇനി വീട്ടിൽ പോ. ആ പറയ, എനിക്ക് ബെറി ട്രഷർ മാപ്പ് ഉണ്ടല്ലോ, അതിൽ സ്റ്റിക്ക് എടുത്ത് വെച്ചേക്കണം. ഹോം സ്വീറ്റ് ഹോം. ഓക്കെ, അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനവും കിട്ടി. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ ഐഡിയ. ഇതിന്റെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ നടുക്ക് ഓരോ വില്ലേജറിന് ഇവിടെ ഇങ്ങനെ വെക്കും. പിന്നെ ഒരു ചെറിയ പ്രശ്നം, ഇത് ബിൽഡ് ചെയ്യാൻ ഓർത്ത് ഇവിടെ അയൺ ഗോളസ് പോകണം. അപ്പൊ രാത്രി ഇത്തിരി പേടിയാണ്. അപ്പൊ ഇവന്മാരെയൊക്കെ കൊന്നിട്ട് നമുക്ക് ഇത് സ്പോണാ, ഈ അയൺ ഗോളസ് പോണാവണതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഇവിടെ കൂടെ സോംബിയെ കാണാൻ പറ്റും, അതുകൊണ്ടാണ് ഈ അയൺ ഗോള. അത് സീനില്ല, നമുക്ക് ഒരു അയങ്കോളം ഇപ്പൊ എന്തേ ഉള്ളൂ, അതിനെ കൊന്നിട്ട് നമുക്ക് സ്പോണാക്കുക എന്നുള്ളൂ. അത് സീനില്ല. അപ്പൊ നമുക്ക് ഇനി എല്ലാം സെറ്റ് ആയിട്ട് കാണാം. 3 weeks later. അപ്പൊ ഗൈസ് ഫൈനൽ റെഡി ആയി. 3, 2, 1. ഓ, ഇതാണ് നമ്മുടെ സംഭവം. ഇവിടെ ഞാൻ അയൺ ഡോർ വെച്ചതിന്റെ കാര്യം എന്ന് വെച്ചാ, അയൺ ഡോറിന് വലിയൊരു, അയൺ ഡോർ ഇവിടെ വെച്ചതിന്റെ വലിയൊരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ, നോർമൽ ഡോർ വെച്ചാൽ സോംബി ഇടിച്ച് പൊളിക്കും, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു സേഫിന് വേണ്ടി അയൺ ഡോർ വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ, ഇനി എടുക്കുമ്പോ ഇതിന്റെ അടിയിൽ ടിങ്കു എന്ന് പറഞ്ഞൊരു സോംബി ഉണ്ട്. സൗണ്ട് കേട്ടോ നിങ്ങൾ, ഇതിന്റെ അടി. അതോ ടിങ്കു അവനെ കാണിച്ചു തരാണെങ്കിൽ ടിങ്കു എന്ന് പറഞ്ഞൊരു സോംബു ഉണ്ട്. ശരി, സോംബി ഉണ്ട്. നമ്മൾ ഈ ലെവറ് പ്രസ് ചെയ്യുമ്പോൾ താഴോട്ട് പോകും. താഴോട്ട് പോകുമ്പോൾ സോംബി അടിച്ച് സോംബി ആവും. അപ്പൊ നമ്മുടെ മൈൻക്രാഫ്റ്റ് അക്കൗണ്ടിൽ എല്ലാം ഉണ്ട്, പക്ഷെ അയണിന്റെ എണ്ണം നോക്കിയാൽ. അതുകൊണ്ട് ഇനി നമ്മളിന്നൊരു അയൺ ഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മൈൻക്രാഫ്റ്റ് അക്കൗണ്ട് ഡിലീറ്റ് ആയി. ഓ, എന്ത് സുന്ദരമാണ് ഈ ലോകം. അപ്പൊ നമ്മൾ ആദ്യം അയൺ ഫാം ഉണ്ടാക്കണം മുമ്പേ, നിങ്ങൾ എന്റെ പണ്ടത്തെ തൊട്ടുള്ള വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചാണ്, പണ്ട് ഞാൻ എൻഡർഡ്രാഗനൊക്കെ കൊല്ലണ മുമ്പേ ഞാനൊരു ബാസ്റ്റിയൻ കണ്ടുപിടിച്ചായിരുന്നു. പക്ഷെ ആ ബാസ്റ്റിയൻ ഞാൻ കയറിയിട്ടില്ല. അതിന് കാരണം, അപ്പൊ നിങ്ങള് 1.20 പുതിയ അപ്ഡേറ്റില് നമുക്ക് ഇതുവരെ ഫുൾ നെതറായിട്ട് ആയിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പോഴും ഡയമണ്ട് ആക്സും ശവലും കൂടെ രണ്ടും ആക്കിയാൽ മാത്രമേ ഫുൾ നെതറായിട്ട് ആവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ചാലഞ്ചസ് എല്ലാം തീർത്തു, നമ്മൾ ഓവർ വേൾഡിൽ എല്ലാ ചാലഞ്ചസും തീർത്തു. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ചെയ്യണം, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ പുതിയ അപ്ഡേറ്റില് നമുക്ക് എന്തോ ഒരു ടെംപ്ലേറ്റ്, അങ്ങനത്തെ എന്തോ ഒരു സംഭവം കൂടെ വേണം. എൻ്റെ ഒരു ഉദ്ദേശം വെച്ചാൽ അത് ബാസ്റ്റിയനാണ് കിട്ടാനുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് അത് എടുക്കാം, അത് കഴിഞ്ഞിട്ട് അയൺ ഫാം ഉണ്ടാക്കാം. നമ്മുടെ ഷൾക്കർ ബോക്സ് എവിടെയായിരുന്നു? ആ, ഇപ്പൊ ഓർമ്മ വന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ സാധനം വെച്ചപ്പോ നമ്മൾ ഷൾക്കർ ബോക്സ് ഇവിടെ കൊണ്ട് നമ്മൾ വെച്ചു. എന്താ ബ്രോ, മുടയാണോ? ഓക്കെ, ഇനി നമുക്ക് പറക്കാം. അയ്യോ ചം, ഓ സിക്ക്, വാടാ ചുക്ലി, വാടാ. ഒരു സംഭവം കാണിച്ചേട്ടാ. അയ്യോ, പണ്ടൊക്കെയായിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ വരാൻ മുടിഞ്ഞ പേടിയായിരുന്നു, ഇപ്പഴും പേടി തന്നെ വേറെ കാര്യം. ഓക്കെ ഗൈസ്, നമ്മള് ഈ ഒന്നും പറയാനില്ല. ആ ഇതല്ല ഇതിന്റെ എൻട്രി, ഇതിന്റെ എൻട്രി ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശെഞ്ച മോനെ, അമ്പള പുളിസോ, എന്തുവാടെ ഇതിപ്പോ എനിക്ക് ആരെയും പേടിയില്ല. അതിന് മുമ്പേ ഇനി എനിക്ക് ആരെയും പേടിയില്ല, ഇനി എനിക്ക് ആരെയും പേടിയില്ല. അതിന് കാരണമുണ്ട്, പുതിയ അപ്ഡേറ്റ് ഇതാണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി, മറ്റത് ഇടാനൊക്കെ പാടാണ്. ഇപ്പൊ ഇനി പെട്ടെന്ന് എങ്ങാനും വീടാണെങ്കിൽ എനിക്കിട്ട് തടിക്കാവുള്ളത്. അപ്പൊ നമ്മൾ ലൂട്ടി ആയത്, ലൂട്ടി പിടിയില്ല. എങ്ങനെയാടെ, എവിടെയാടെ ജസ്റ്റ്? താഴെയാണോ മുകളിലാണോ? മുകളിലാണോ താഴെയാണോ? ജസ്റ്റ് ഓക്കെ,
ഓക്കെ മിഷൻ മിഷൻ ഡൺ. അപ്പൊ നമ്മള് ഞാനാണ് മന്ത്രം കാണിച്ച് ഞാൻ അവിടെ ചെസ്റ്റ് പോയി ലൂട്ട് ചെയ്ത് പക്ഷെ റെക്കോർഡ് ചെയ്ത് ഞാൻ മറന്നേ. ഞാൻ മണ്ടനാണ് എനിക്കറിയാം. പക്ഷെ എനിക്ക് 9 ഇതും ഏൻഷ്യൻ ഡെബ്രേസ് ഒരു സ്മിത്തിങ് ടെമ്പിളേറ്റ അതും കിട്ടി. അതുകൊണ്ട് സീനില്ല. ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പം ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് സേഫ് ആക്കാൻ വേണ്ടി നോക്കിയതാണ്. ഓക്കെ എനിവേസ് എത്ര മോനെ കളി ഇവിടെ കളിക്കില്ല ഏട്ടാ. നിന്റെ അടുത്താണ് നിന്റെ കളി. ഗൈസ് ഇപ്പോ ഇപ്പോ എല്ലാം തീർന്നേനെ എല്ലാം ഇപ്പൊ തീർന്നേനെ. എന്റെ ആർമർ കിടിലായിട്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്. ഞാൻ വെച്ച് തീർന്നെന്നാണ് വിചാരിച്ചു അവിടെ. ഇങ്ങനപ്പൊ എന്റെ തീർന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. എമ്മാരെയൊക്കെ കുട്ടികളാർന്ന് തോന്നുന്നത് കണ്ടിട്ട്. ഹലോ അണ്ണാ അവിടെ വിടു ഒരു കിസ് തരട്ടെ. നിനക്കല്ല കിസ് എടുത്തോ. ഏ കിസ് എടുത്തിട്ടുണ്ടായിരുന്നു നീ. നീയൊക്കെ എന്നെ ലാവേ തള്ളി ഫൂൾസ്. ഹലോ അണ്ണാ അവിടെ വിടു അവിടെ ജസ്റ്റ് ഉണ്ടല്ലേ ഇപ്പൊ വേണ്ട അണ്ണനുള്ള പണി ഞാൻ ഇപ്പൊ തരാം. ഓക്കെ ഹലോ മക്കളെ വരൂ. ഓക്കെ നമ്മള് ഗോൾഡ് ലൈൻ ബ്ലോക്ക് എടുക്കാം. ഇതിന്റെ ഞാൻ ലൂട്ട് ചെയ്തത് എന്നാലും ഞാൻ മണ്ടത്തരം കാണിച്ചല്ലോ റെക്കോർഡ് ചെയ്തില്ലത്. എനിവേസ് കുഴപ്പമില്ല. എടാ നീയൊക്കെ ഒന്നും പോയില്ലേ എടാ. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലടാ നിങ്ങൾക്കൊന്നും. എന്നെ ചുമ്മാ പറ്റി കിടക്കാം. ഓക്കെ ഞാൻ അവിടെ ഒരു ചെസ്റ്റ് കണ്ടതോ അവിടെയാണ്. ഇങ്ങോട്ട് വരാം നമുക്ക്. ബിൽഡ് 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 അന്നയില്ല പാനൽ. ഓ ഇതാണ് മറ്റേ. ഓക്കെ ഓക്കെ ഇനി മനസ്സിലായി. ഓശ് നീ ആയിരുന്ന ഞാൻ കണ്ടപ്പോ വേറെ ആയിരുന്നു വിചാരിച്ചു. എടാ ഇങ്ങനെ പേടിപ്പിക്കാതെ തന്നെ ഞാൻ ഒന്നാ അടുത്ത ആള്. നിനക്കൊന്നും വേറെ പണിയില്ലല്ലേ. വാ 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 ഐ ഐ ഓ ബുദ്ധിയുണ്ട് തന്നെ പറ്റിച്ചേ. അയ്യേ എനിവേസ് ഡേ ഓക്കെ വീണ്ടും വന്ന് ഞാൻ പോണു. അവിടെ ഒരു ബൂട്ടുണ്ട്. സീനില്ല നമ്മളിപ്പോ സാധാ അല്ല തപ്പണത്. നമ്മളിപ്പോ തപ്പണേന്ന് വെച്ചാ കുറച്ച്. ഹലോ ഏയ് അവിടെ ഇടു. വാടാ വാടാ കളിക്കാൻ എന്റെ വാടാ. നീ നിനക്ക് എന്നെ കളിപ്പിക്കണല്ലോടാ. അല്ല പിന്നെ എന്റെ അടുത്താണ് അവന്റെ മുരട്ട കളി കളിക്കുന്നത്. ചൊച്ചുണ്ടോ അമ്മോ ഓടിക്കോ ഓടിത്തള്ളിക്കോ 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 ഓടിത്തള്ളിക്കോ. ഓക്കെ നീ വടാ കളിക്കാൻ എന്തര മോനെ. ഒരു വിധം ഞാൻ രക്ഷപ്പെട്ട് പുറത്തുണ്ടെന്ന് തോന്നണ തോന്നിപ്പുണ്ടോ അവിടെ നിപ്പുണ്ട്. ഇല്ല സീനില്ല സീനില്ല അവൻ അടിക്കാൻ പറ്റൂല. അവൻ ചത്തൊന്നാണ് വിചാരിച്ചു. ഓക്കെ നീ സ്വന്തം ആളെ തന്നെ സ്വന്തം. ഞാൻ പേടിച്ച് ഞാൻ ചാവുന്നു വിചാരിച്ച് രണ്ടാമത്തെ പ്രാവശ്യം കൂടെ ചാവാൻ പോകുന്നത് ചത്തെല്ലാം തീർന്നേനെ. ഓക്കെ ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഇരിക്കാൻ തോന്നുന്നു. ഇനി എല്ലാം മേളിലോട്ടാണ് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞൂട്ടാ ആയിരിക്കും ആയിരിക്കും മേളിലോട്ടായിരിക്കും. നമ്മൾ ഇലക്ട്രിക് ഉണ്ടല്ലോ ഇലക്ട്രിക് ഉണ്ട് നമുക്ക് മേളിലോട്ട്. ഞാൻ മണ്ടത്തരവോട് ഇടക്കിടയ്ക്ക് കാണിക്കണേ ഞാനൊന്നും പറയാനുള്ള ഞാൻ മിക്കവാറും ചാവും കേട്ടോ വെക്കുന്നത്. ഓക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് മേളിലോട്ട് പോകാം. മേളിലോട്ട് പോയൊരു ഐഡിയ മേളിലോട്ട് പോയി മേളിലോട്ട് പോകണം. വെള്ളോട്ട് പോയുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ അവിടെയാണ് എനിക്ക് ലൂട്ടുള്ള ഞാൻ തോന്നണം. എന്നാലും നേരത്തെ രണ്ട് സംഭവങ്ങൾ ഞാൻ ചത്ത അല്ല അറിയുന്നു. ഞാൻ ചത്ത് ഞാൻ കണ്ണറിഞ്ഞാൽ ഞാൻ വേൾഡ് ഒക്കെ ഡിലീറ്റ് ചെയ്യണവര് ഓർത്തേന്. ഞാൻ ചത്തെന്നാണ് നേരത്തെ രണ്ട് പ്രാവശ്യം വിചാരിച്ചത്. ആ ബ്രൂട്ട് എന്നെ കൊല്ലാമെന്ന് ഞാൻ ബിൽഡ് ചെയ്തപ്പോൾ ഞാൻ വെച്ചാൽ ചത്ത്. കാരണം ചത്ത് ഇനി നോക്കിയിട്ട് കാര്യമില്ലെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. തിരിച്ച് ഇവിടെ തന്നെ എത്തിയത് നമ്മൾ. ചെസ്റ്റ് ഓ സ്മിത്തിങ് ടെമ്പിൾ രണ്ടെണ്ണം കിട്ടി. ഓക്കെ അയൺ കിട്ടി അയൺ കിട്ടി ഏഴെണ്ണം അയൺ കിട്ടി. ഗോൾഡൻ ഹെൽമെറ്റ് വേണ്ട. ബാനർ എനിക്ക് തോന്നുന്നു മറ്റേ എന്തോ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും അങ്ങനെ എന്തോ ചെയ്യാൻ പറ്റും. അയൺ നെഗറ്റീവ് വേണം ആവശ്യമുണ്ട്. നമ്മളെ ഇപ്പോൾ അയൺ ഒരുപാട് കുറവാണ്. നമ്മളെ ബിൽഡ് ചെയ്ത് വേറെ
ബ്ലൈഡിംഗ് ബ്ലാക്ക് സ്റ്റോൺ ആണ് വേണ്ട ഓ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇത് സ്മിത്തിങ് ടെംപ്ലേറ്റ്, ഇത് സ്മിത്തിങ് ടെംപ്ലേറ്റ്, രണ്ട് സ്മിത്തിങ് ടെംപ്ലേറ്റ്. ഓക്കെ ഇഷ്ടംപോലെ അയൺ ബ്ലോക്ക് കിട്ടി നമുക്ക്. ഓക്കെ നമ്മൾ സക്സസ്ഫുള്ളി ലൂട്ട് ചെയ്ത്, അതായത് ഇനി നമുക്ക് തിരിച്ചു വരാം. തിരിച്ചോണം ഷിറ്റ്സ്. വാ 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 വാടാ എടാ വാടാ, ഞാൻ മോത്തിട്ട് അടിച്ചിരുന്നു. ഇതൊക്കെ വീട്ടിൽ പൊയ്ക്കൂടെടാ. ഓ ഷിറ്റ്, ഓ ഓ അത് കണ്ട ഗൈസ് നിങ്ങള്, അതാണ് പവർ, അതാണ് പവർ, അതാണ് പവർ ഗൈസ്, അതാണ് ശരിക്കുള്ള പവർ. ഞാൻ ഇതുകൊണ്ടാണ് ഇപ്പൊ ചാവാത്തേ നിങ്ങൾക്ക് മനസ്സിലായില്ല, എത്ര പെട്ടെന്നാണ് എക്സ്ചേഞ്ച് ചെയ്തെടുത്തത് നിങ്ങൾ കണ്ടോ. ഇതുകൊണ്ടാണ് ഇതുവരെ ചാവാത്ത. എന്തായാലും നമുക്ക് മതി, ഇപ്പൊ ചത്തേന ആ ലാവേലെങ്ങനെ വീണ ചത്തേന, ഞാൻ പെട്ടെന്ന് എന്റെ എക്സ്ചേഞ്ച് ചെയ്തോണം. അയ്യോ എല്ലാം തീർന്നേനെ പോയി, 5 സെക്കൻഡ് മുമ്പ് എന്റെ ഫ്ലാഷ് ആയി. നമുക്ക് ഇനി ഇവിടെ നിൽക്കണം നല്ലതല്ല. നമുക്ക് വീട്ടിൽ പോവാം ഗായ്സ്. നമ്മൾ ജസ്റ്റ് മിസ്സിലാണ് മരിക്കാത്തത്, നമ്മളെന്തോ 4 ഹാർട്ടിലെന്തോന്ന്. ഞാൻ പെട്ട അവിടെ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഇപ്പൊ പോയേനാ, എലൈട്ടർ ഇല്ലായിരുന്നു ഈ പോയേനാ. നമ്മളെ എലൈട്ടർ ഇട്ടിക്കില്ലായിരുന്നു, നമ്മള് ആ ചെസ്റ്റ് എടുത്ത് ഇട്ടേക്കായിരുന്നു, ചെസ്റ്റ് പ്ലേറ്റ് ഇട്ടേക്കായിരുന്നു. അവൻ നമ്മളെ അടിച്ചിട്ട് 4 ഹാർട്ട്. ഞാൻ പെട്ടെന്ന് എലൈട്ടർ, ഈ അപ്ഡേറ്റ്, ഈ അപ്ഡേറ്റാണ് സത്യം പറഞ്ഞ, ഈ അപ്ഡേറ്റ് കാരണമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന അപ്ഡേറ്റ് ഇല്ലായിരുന്നേ, നമ്മൾ തീർന്നേനെ നമ്മൾ വേൾഡ് എൻഡ് ചെയ്തേനെ, എല്ലാം തീർന്നേനെ. എടി ഇപ്പോ എന്റെ ഇപ്പോഴും എന്റെ വിറക്കാണ്. ഇനി യേശ് നമ്മൾ ചത്തില്ല, ജസ്റ്റ് മിസ്സിന് നമ്മൾ രക്ഷപ്പെട്ട്. നമ്മൾ നേരത്തെ ഇറങ്ങി ആ പോഷൻ ഓഫ് വീക്ക്നെസ് ഇല്ലാത്ത അവിടെ ഇരുന്നു ആ. നമ്മളെ പൂച്ചയ്ക്ക് പേരിട്ടില്ല, നിങ്ങൾ കമൻറ്റിൽ പറയണേ അത് പേരിടപ്പം. നിങ്ങൾ കമൻറ്റ് ഇടുന്ന പേര് ഞാൻ ആ. ഇനി നമ്മൾ നമ്മുടെ കാര്യം നോക്കാം. ഇനി നമ്മൾ മെയിൻ കാര്യം നമ്മുടെ അയൺ ഫാം. പക്ഷേ എനിക്കൊരു പിടിയെന്ന് ഇട്ട അയൺ ഫാം നമ്മൾ ഇവിടെ ഉണ്ടാക്കണമെന്നാണ്. നമുക്ക് ഇഷ്ടം പോലെ വില്ലേജസ് ഉണ്ട്, വില്ലേജസ് ഒരു പ്രശ്നമല്ല. പറഞ്ഞാൽ കാണിച്ചിരിക്കാം ഇപ്പം തന്നെ ഇറങ്ങല്ലേ. ഇവിടെ എന്താന്ന് ഒരു ഹോൾ ആ കഴിഞ്ഞ പ്രാവശ്യം. ഓക്കെ ഇനി ഇഷ്ടം പോലെ വില്ലേജസ് ഉണ്ട് കണ്ട, ഫുൾ കളി. കേവന്മാരെല്ലാം ആദ്യം ഞാൻ കേട്ടിട്ട്. അപ്പോൾ വില്ലേജ് സെറ്റ്, ഇനി നമുക്ക് ഇത് നമുക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്തിരി ദൂരെ പോകണം. അപ്പം വില്ലേജിനെ ട്രാൻസ്പോർട്ട് ചെയ്യണ പണിയാണ് ഇത്തിരി പാടുള്ള പണി. നമുക്ക് ഏകദേശം എന്തോ അതിൻ്റെ അടുത്ത് എല്ലാം വെക്കേണ്ടി വരിക. അതിനൊരു കാരണം ഉണ്ട്, അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വെച്ചാൽ അയൺ ഗോളം ചിലപ്പോൾ പുറത്താവാൻ പോകണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലും വെക്കാം. ആ ഗൈസ് കിട്ടി മപ്പ് സ്ഥലം കിട്ടിയതാ ഇത്. ഇത് അത്യാവശ്യം ഫ്ലാറ്റ് സ്ഥലമാണ്, ഇത്തിരി ഫ്ലാറ്റ് ആകാന്നുള്ളത് അത് ഞാൻ ഇപ്പോൾ ആകാൻ പറ്റും. ഓക്കെ ഗൈസ് അപ്പോൾ നമുക്ക് ബിൽഡ് ചെയ്തിട്ട് കാണാം, കാരണം നിങ്ങളെക്കുറിച്ച് ലാഗടിപ്പിക്കേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ബിൽഡ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ സാധനം ഉണ്ടാക്കി, ഇതാണ് സംഭവം ഓൾറെഡി വന്നു തുടങ്ങി. സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു സോംബി ഉണ്ട്, അവിടെ എവിടെയോ ഞാൻ ട്രാപ്പാക്കി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് പ്രശ്നം എന്ന് വെച്ചാൽ സോംബി ബോട്ടിൽ കയറണ്ട. ഞാൻ എല്ലാ ടൈപ്പ് ബോട്ടും ട്രൈ ചെയ്ത് നോക്കി, ഈ മറ്റേ ബോട്ടും ട്രൈ ചെയ്ത് നോക്കി, ഈ ബോട്ടും ട്രൈ ചെയ്ത് നോക്കി, എന്തോ സോംബി കയറണ്ട ബോട്ടിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് അവനെ അവിടെ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നെയിം ടാഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ആവട്ടെ എന്ന് തോന്നണേ. എന്തായാലും നമുക്കൊരു അരമണിക്കൂർ AFK എന്ന് നോക്കാം. 6.5 hours later വർക്ക് ആവുന്ന ഒരു കാരണം ചൂടായി, ആ കുറേ നേരമായിട്ട് എഫ് ചെയ്തു. വർക്കായോ കയറി വർക്കാവാൻ ഞാൻ ആ പിന്നെ അത് ഇടയ്ക്ക് വെച്ചൊരു ഗ്രീപ്പ് റൂട്ട് ചെയ്ത് തരാം. അത് ഞാൻ പറയാൻ പറ്റും. ഞാൻ ഇപ്പോൾ ചത്തേനെ ആ ഇവിടെ വരണമുണ്ട്. പക്ഷേ ഇതാ ഇവിടെ ഇടയ്ക്ക് വെച്ചൊരു ഗ്രീപ്പ് റൂട്ട് എപ്പോഴും ബിൽഡ് ചെയ്യേണ്ടി വന്നു. ഓക്കെ നമുക്ക് എത്രയും നോക്കി ഇത് ഇവനും കൂടെ ചാവട്ടെ. ആ 34 എണ്ണം കിട്ടി. അപ്പം ഞാൻ എൻ്റെ മൈൻക്രാഫ്റ്റ് ഹാർഡ്കോറിൽ ചുമ്മാ ഇങ്ങനെ തേരാപ്പാര നടന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഇന്ന് ഓണമില്ലേ, അപ്പോൾ ഓണത്തിന് മൈൻക്രാഫ്റ്റ് അത്തപ്പൂക്കൾ ഇടാൻ പറ്റും. അത്തപ്പൂക്കളും തപ്പിപ്പോയി കിട്ടിയത് കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു പേര്, അത് വെച്ച് കൂടാൻ പറ്റൂല. അങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അല്ലെ, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കിട്ടിയത് ഐഡിയ. നമ്മൾ മാർക്കറ്റ് എന്തായാലും ബീക്കണില്ല, നമുക്ക് അത്തപ്പൂക്കള് കയറും ബീക്കും വയ്ക്കാം. പക്ഷെ ബീക്കണെ നമുക്ക് വലിയൊരു ടാസ്ക് ഉണ്ടായിരുന്നത്, നമ്മുടെ കയ്യിൽ ഒരു കുഴപ്പമില്ല ബീക്കൺ വയ്ക്കേ. ഡയമണ്ട് വെക്കണോ, അയൺ വെക്കണോ, നെതറൈറ്റ് വെക്കണോ, എമറാൾഡ് വെക്കണോ എന്ന്. നമ്മുടെ കയ്യിൽ അപ്പോടെ ഒരു അയൺ ഫാം ഉണ്ട്. അങ്ങനെ ഞാൻ വലിയ കാര്യത്തിന് കുത്തിയും പറിച്ച് അയൺ ഫാം എടുക്കാൻ പോയപ്പോഴാണ് അതിന്റെ അവസ്ഥ. ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐഡിയ എന്ന് വെച്ചാൽ ഇതെന്റെ പട്ടി. അപ്പൊ എനിക്ക് മനസ്സിലായി ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, എമറാൾഡ് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. കാരണം നമ്മുടെ കയ്യിൽ ട്രേഡിംഗ് ഫാം ഉണ്ട്, വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എമറാൾഡിന് വേണ്ടി ക്ലെയിം മൈൻ ചെയ്യാൻ പോവാ. അതിന് എന്റെ ബോട്ട് എടുത്തിട്ട് ബോട്ട് എവിടെ ഒറ്റച്ചാട്ടം ഞാൻ എന്ത് മണ്ടനാണ്, എന്റെ ഇലക്ട്രിക് ഞാൻ ബോട്ട് വെക്കണം. ആ ഞാൻ ക്ലെയർ അപ്ലൈ പറഞ്ഞില്ലേ,
എനിക്ക് എന്തോ പറ്റി ഗൈസ്, സീരിയസ് ആയിട്ട് എന്തോ എനിക്ക് പറ്റി. ഞാൻ ക്ലെയർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഒരു ക്ലേക്ക് ഒരു എമറൽഡ്, അത് നല്ല ഡീലുണ്ട്. ഒരു ക്ലേക്ക് ഒരു എമറൽഡ് അതാണ് ഇപ്പോഴത്തെ രീതി. പിന്നെ ഗൺ പൗഡർ, ആ നമുക്ക് ഗൺ പൗഡർ വെച്ച് റെഡി ആക്കി. ഒരു ക്ലേ പോലും കാണാനില്ല. ആ ഉണ്ട്, ഇല്ല ഇല്ല ഇവിടെ നമ്മൾ തൊട്ടിട്ടില്ല. ഓക്കെ ഓക്കെ, ഇഷ്ടമായി കിട്ടും. നമ്മളെ തലയ്ക്ക് തക്കോ ഇൻഫിനിറ്റി ഉള്ളതുകൊണ്ട് സീനില്ല, നമുക്ക് കൊറേ നേരം വളർത്തി. അപ്പൊ ഗൈസ് ക്ലേ മൈൻഡ് ചെയ്ത് ഒരു നിലയിൽ എത്തിയതിനു ശേഷം കാണാം. അപ്പൊ ഗൈസ് നമുക്ക് ഇത്രയും ക്ലേ നമ്മൾ മൈൻഡ് ചെയ്തെടുത്ത്, ഇത്രയും മതിയാവും തോന്നുന്നത്. കാരണം എന്തായാലും സ്റ്റോക്ക് ആവും. അവിടെ ആങ്കോളും ഉണ്ട് സീൻ, ഇല്ല അവിടെ ആങ്കോളും അവനെടി സീൻ. ഇവിടെ ആരാ മറ്റേ ഗൺ പോഡ് വിൽക്കുന്നത്? ഏകദേശം ഈ സ്റ്റാക്ക് ഫുൾ നിറയെ നമുക്ക് കൊടുത്ത് സ്റ്റോക്ക് വരുന്നത്. മറ്റേ 16 മണിച്ചെടുത്തില്ല എന്റെ സ്റ്റോക്ക്. അപ്പൊ ഗെവനും എന്തായാലും ട്രേഡ് ചെയ്യുമല്ലോ. ഇവിടെ നമുക്ക് ഞാൻ കൊറേ ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കി. വീക്ക്നെസ് ഒക്കെ പോർഷൻ ഓഫ് വീക്ക്നെസ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് എനിക്ക് പണ്ടപ്പോഴും ഉണ്ടാക്കിയൊരു സാധനം ഗൂഗിൾ ചെയ്തത് നമ്മളത് കണ്ടുപിടിച്ച്. ഇപ്പം ഞാൻ ഗൺ പൗഡറിന്റെ ഇട്ട ഫ്ലാഷ് പോഷൻ ആക്കിയാണ്. ഫ്ലാഷ് പോഷൻ ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, 3 നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ 2 ഉണ്ടാക്കാൻ പറ്റും. ആ ഇല്ല ഗൈസ്, ഇല്ല ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പൊ 3 കിട്ടും. ഞാൻ എന്റെ ഐഡിയ, നമ്മൾ ഈ ഗൺ പൗഡർ ഇരിക്കണ ആരെങ്കിലും ഉണ്ടാകും നോക്കി നോക്കട്ടെ. ഇല്ല ഗൈസ്, ഗൺ പൗഡർ ഇരിക്കുന്ന വില്ലേജർ ഇല്ല. റോട്ടൻ ഫ്ലഷ് വിൽക്കണുണ്ട്, സ്ട്രിങ് വിൽക്കുന്ന ആളുണ്ട്. വിൽക്കുന്ന ആൾ കാണേണ്ടതാണ് എന്തായാലും. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് യവനെ ഒന്ന് താഴെത്തുക. നീ ഇങ്ങനെ ഇട്ടിട്ട് എന്തായാലും ഗോൾഡൻ ആക്കി. താഴോ താഴോ താഴെട്ടോ അഗ്നി. ഞാൻ കിടന്ന് മറന്നിട്ട് ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാവരും ശരിയാവും. നമുക്ക് എന്തായാലും നമുക്ക് 16 ടോട്ടൽ 49 എമറാൾഡ്. എനിക്ക് തോന്നുന്നു എത്രയോ ഫുൾ വീക്കാണ് എത്രയായിരുന്ന. എന്തുവാടെ, ഇനി ഇവിടെ ഗൂഗിൾ നോക്കിയിരുന്ന സമയത്ത് ക്രീപ്പർ റൂം പൊട്ടി. അപ്പൊ ഗൈസ് എന്തായാലും ഞാൻ കൊറേ പണിയെടുത്തതിന് ശേഷം കാണാൻ വെച്ചു. അപ്പൊ ഗൈസ് ഏകദേശം ഞാൻ, അല്ല നമുക്ക് കുറച്ചും കൂടെ ആവശ്യമുള്ളൂ. നമ്മളെന്തായാലും ഇത് ഓണത്തിനായോണ്ട് തന്നെ നമ്മള് അത്ത പൂക്കളിന് വരെ നമ്മളിവിടെ പീക്കാണ് ചേട്ടത്. ഇനി ഡയമണ്ടിന്റെ പീക്കാണ് വെക്കണം. എത്രയായിട്ട് ഇനി ഇപ്പൊ നടക്കൂല, അയണ്ടേ നടക്കൂല. എന്തായാലും ഞാൻ ഇപ്പം പീക്കിന് ഒരു സേഫ് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അത് ഇരിക്കണ വേണ്ട, ഇവിടെ ഫുള്ള് ഞാൻ മാറ്റി വയ്ക്കുവല്ല. ട്രേഡ് ചെയ്ത് എത്ര, ഞാൻ ഇത്ര 14 എന്തോ കിടന്ന, ഞാൻ ഇപ്പൊ 50 ട്രേഡ് ചെയ്ത്. ഇതുണ്ട് ഇങ്ങനെ വരും. അങ്ങനെ സ്റ്റോക്കില്ല, സ്റ്റോക്കൊന്നും ഇല്ല എടേ. തിരിച്ച് ഞാൻ എമ്മാരെയൊക്കെ ഇങ്ങനെ ചുമ്മാ. ആ ഇത് 7 വില കൂട്ടി. അവിടെ ഒരെണ്ണം ഉള്ള ഒരെണ്ണത്തിന് ഇല്ലേ? എന്തായാലും എന്റെ 9 ഇല്ല. എന്റെ എന്റെ ക്ലേ എന്റെ ശർക്കർ ബോക്സിൽ കാണണം. ഇല്ല ഗൈസ് തീർന്നു, ക്ലേ തീർന്നു. ഒന്ന് റീസ്റ്റോക്ക് ആയിരുന്നെങ്കിൽ എനിക്ക് എത്ര കൂടെ ഉണ്ടെന്ന് വേണ്ട. ഓക്കെ, 1 കൂടെ ഉണ്ടാക്കി. ഞാൻ ഇവിടെ താഴെയാണ് സ്റ്റോറേജ് വെച്ചേക്കണത്. അപ്പൊ നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. 20 ഉണ്ട്, നോക്കട്ടെ എത്ര എണ്ണം കൂടെ വേണം. 36 കറക്റ്റ് വേണം. നമ്മുടെ ക്ലേ തീർന്നു ഗൈസ്, ക്ലേ തീർന്നു. അപ്പൊ നമുക്ക് എന്തായാലും പറന്ന് ഈ ക്ലേ എടുത്തിട്ട് വരാം. അപ്പൊ അതിന്റെ അകത്ത് അവന്മാർ റീസ്റ്റോക്ക് ആവാൻ സമയം. ഞാനും പൈസ കൂട്ടിയ എല്ലാണോ പതുക്കെ, ആ ഇല്ല എല്ലാം പറയുമ്പോൾ എല്ലാണോ പതുക്കെ പതുക്കെ പൈസ കൂട്ടി വരികയാണ് കേട്ടാ. കൊറേ ട്രേഡ് ചെയ്യുമ്പോ ഒന്നും തനിയെ പൈസ കൂട്ടി. 15 നിങ്ങൾക്ക് വില കൂട്ടി എവിടെ എവിടെയാ കൊണ്ടുപോകണത്? ഓക്കെ, എനിക്ക് തോന്നുന്നു നമുക്ക് ആവശ്യത്തിനുള്ള ഫയറർക്ക് തീരായ ഫയറർക്ക് എടുക്കണം. അത് വേറെ കാര്യം ഇല്ല ഗൈസ്, ഇനിയും വേണം. ഇനി ഇഷ്ടം പോലെ ഇനിയും വേണം. ഇനി ഏകദേശം ഇനി 10 അടുപ്പിച്ച് വേണം. ഹാ, ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള സാധനം കിട്ടി. അതിന് മുമ്പേ നമ്മൾ ഞാൻ എന്തായാലും ബോ കണ്ടില്ല നിങ്ങള്. ഓക്കെ ഓക്കെ, അത് കാണിക്കാൻ നിൽക്കാം വീട്ടിൽ. ഞാൻ എന്തായാലും കുറെ നേരം ചെയ്ത് ബോറടിച്ച് അവന്മാർ റീസ്റ്റോക്ക് ആവുന്ന സമയത്ത് എൻ്റെ നമ്മുടെ സ്പൈഡർ ഫാമിൽ നിന്ന് കുറേ സ്ട്രിങ് ഉണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ വൂൾ ഉണ്ടാക്കി. പിന്നെ ഇവിടെ കുറേ റെഡ് ചെടി ആ സൈഡിലുണ്ട്, അവിടെ നിന്ന് ഞാൻ പൊട്ടിച്ച് ഡൈ ഉണ്ടാക്കി. ഞാൻ വൂൾ വെച്ചൊരു സാധനം എഴുതിയിട്ടുണ്ട്, കാണിച്ചു തരാം. റെഡി, 3, 2, 1 ഏ ഹാപ്പി ഓണോ എന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ അതിന്റെ മണ്ടേന്ന് ഞാൻ കയറി ഇങ്ങനെ സ്ലാബ് ഇട്ടത്. എന്തോടെ കാര്യം പറഞ്ഞോണ്ട് അതിന്റെ ഇടയിൽ വന്ന് പൊട്ടണം. ഞാൻ ഇതിന്റെ മണ്ടേ കയറി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഒരുമാതിരിയാണ് ഇരിക്കണേ, ഏക്ക് ഒരുമാതിരി ഇരിക്കണ കുഴപ്പമില്ല. എന്നാലും
സീനില്ല. ഇല്ല അതില്ല അതില്ല ഇല്ല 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 അല്ലേ ടേ ഓട് ബാക്കി പഠിപ്പിക്കും. ഓക്കെ എന്റെ വീടിന്റെ മണ്ടിയിൽ നീ കയറിയിക്കടാ. ഒന്നുമില്ല നിന്നോ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് എന്തായാലും കറക്റ്റ് നമ്മൾ ആ സ്റ്റാക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റാക്കും ഇത്രയായിരുന്നു. ഒരു മിനിറ്റ് ഗൂഗിൾ നോക്കട്ടെ. ഗൂഗിൾ ഹൗ മെനി സ്റ്റാക്ക് ടു ബിൽഡ് എ ബീക്കൺ. പോയി ചാവു. ആ രണ്ട് സ്റ്റാക്ക് 38 ബ്ലോക്ക് വേണം. കറക്റ്റ് രണ്ട് സ്റ്റാക്ക് 38 ബ്ലോക്ക്, ഒരു ബ്ലോക്ക് എക്സ്ട്രാ കിട്ടി നമുക്ക്. ഓക്കെ അപ്പൊ നമുക്ക് നല്ലൊരു സ്ഥലം തന്നെ ഇവിടെ തന്നെ കണ്ടുപിടിക്കാം. ഓക്കെ ബീക്കൺ, നീ പുല്ലിലൊക്കെ ഇരുന്നത് നീ നിനക്ക്. ഓക്കെ ഞാൻ വിചാരിച്ചു സിൽക്ക് ടെക്സ്റ്റിന്റെ ആവശ്യമുണ്ട്. ഞാൻ ഗെയിം അപ്പടിക്കും. ഓക്കെ നമുക്ക് ഇവിടെ തന്നെ വയ്ക്കാം. എന്തായാലും നമ്മൾ കുറച്ച് എടുത്തോണ്ട് പോകും, കാരണം നമ്മുടെ ഡയമണ്ട് മൈൻ എന്തെല്ലാം താഴെ കൂടി. അപ്പൊ നമ്മള് ചുമ്മാ നമ്മുടെ അത്തപ്പൂക്കളും എല്ലാം ആക്കി ഇടാം. ഓക്കെ ഗായ്സ് സെറ്റ് സീന്. ഓക്കെ നമ്മളിത് വെച്ച് അയ്യോ എത്ര കഷ്ടപ്പാടാന്ന് അറിയാവോ. ഓക്കെ നമുക്ക് ഇനി ഇത് വെക്കാം. ഹാപ്പി ഓൺ കറക്റ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ മണ്ടിപ്പ് ചെലവേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതി. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഹേസ്റ്റ് കൊടുക്കണോ സ്പീഡ് കൊടുക്കണോ? ഹേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അല്ല എന്തായിരുന്നു ഇത്? അല്ല നമ്മളെ ഇപ്പം എമറൽഡ് ഒന്നും ഇല്ല, അത് വേറെ ആയിരുന്നു. അല്ല അല്ല സ്പീഡ്. ഓക്കെ സൈഡിൽ സൈഡ് സ്പീഡ് വന്നു, സ്പീഡ് വന്നു. അത്യാവശ്യം സ്പീഡ് ഉണ്ട്. ഇത് ഏറോ ഇവിടം വരെ റേഞ്ച് ഉണ്ടെന്ന് നോക്കട്ടെ. ഓ ഇതുവരെ റേഞ്ച് ഉണ്ട്, ഇഷ്ടംപോലെ റേഞ്ച് ഉണ്ട്. ഓക്കെ റേഞ്ച് നല്ല റേഞ്ച് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ പല കാര്യങ്ങളും ചെയ്യും. ഈ സൈഡിലൊരു ഗോൾഡൻ ബീക്കൺ, ഈ സൈഡിലൊരു ഡയമണ്ട് ബീക്കൺ, പിന്നെ അങ്ങ് അറ്റത്ത് ഏറ്റവും പാടുള്ളൊരു നെതറൈറ്റ് ബീക്കൺ, അത് നമ്മൾ മൂന്നും വെച്ചേക്കും. അതിന് വേണ്ടിയുള്ള കടുത്ത പരിശ്രമത്തിലായിരിക്കും നമ്മള്. അപ്പൊ എന്റെ മൈൻക്രാഫ്റ്റ് ഹാർഡ് കോറിൽ ഞാൻ ഈ ഫാം ഉണ്ടാക്കിയ 6 എപ്പിസോഡിന് മുമ്പെയാണ്. പക്ഷെ അതിപ്പോ തുറന്നു നോക്കിയ അതുകൊണ്ട് തന്നെ ഞാനൊരു പുതിയ ഫാം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ എപ്പിസോഡിൽ ഒരു വലിയ അയൺ ഫാം തന്നെ ഉണ്ടാക്കും. എനിക്ക് ടൺസ് ആൻഡ് ടൺസ് ഓഫ് അയൺ തരണത്. അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു അയൺ ഫാം കണ്ടുപിടിക്കാനുള്ള അയൺ ഫാം ഉണ്ടാക്കാനുള്ള സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇത് പൊളിച്ചില്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കിയാലും. ഓക്കെ ആദ്യം നമുക്ക് ഈ സാധനങ്ങൾക്ക് ആദ്യം ഒന്ന് കവർ ചെയ്തിടുക. ഓക്കെ ആദ്യം നമുക്ക് ഇവിടെ കവർ ചെയ്യാം. ഓക്കെ ഗായ്സ് അപ്പൊ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു ചെസ്റ്റും കൂടെ നമുക്ക് വയ്ക്കാം, അത് നമുക്ക് വയ്ക്കാം. അപ്പൊ ഗായ്സ് എന്റെ ഐഡിയ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഗ്ലാസ് ട്യൂബിൽ വില്ലേജേഴ്സ് അവിടെ ഒരു സോംബിയും, പിന്നെ ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് ഗ്ലാസ് ട്യൂബ് ഒരു വില്ലേജസ് ഒരു സോംബി, അതാണ് എൻ്റെ ഒരു ഐഡിയ. അതിന് മുമ്പേ നമുക്ക് ഇഷ്ടംപോലെ ഗ്ലാസ് വേണ്ടി വരും. അതിന് നമുക്ക് ഇവിടെ വലിയൊരു ഫാക്ടറി പോലെ ഒരെണ്ണം ഉണ്ടാക്കാം ആ സൈഡ് നോക്കിയിരിക്കുന്നത്. അപ്പൊ അതിന് ഇഷ്ടം പോലെ നമുക്ക് ഗ്ലാസ് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഡെസേർട്ടിലേക്ക് നമുക്ക് പോകാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ചറപറ പൊട്ടിച്ചിടുക. വാട്ടർ ബക്കറ്റിന്റെ ആവശ്യമുണ്ട്. എന്റെ വാട്ടർ ബക്കറ്റ് തീർന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മളെ വാട്ടർ ബക്കറ്റ് ഇതിന്റെ അകത്ത് കാണുമായിരിക്കും. ആ ഉണ്ട്. ഓക്കെ വാട്ടർ ബക്കറ്റ് വെച്ച് നമുക്കൊരു പണി തിരികെ വെച്ച് വാട്ടർ ബക്കറ്റ് വെച്ച് നമുക്കൊരു പണിയുണ്ട്. വാട്ടർ ബക്കറ്റ് വെച്ച് നമുക്ക് പല പണിയും ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ ഒരു ഇതാണ്. പറക്കുമ്പോ ക്രൗച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ ഇനി നമുക്ക് ഈ വാട്ടർ ബക്കറ്റ് വെച്ചിട്ട് പഴയതുപോലെ നടക്കണം, കാരണം രണ്ട് സൈഡിൽ നിന്നും വെള്ളം വരണതുപോലെ. ഓക്കെ എന്തായാലും നമ്മളിപ്പോ നെതറി പോണ്. ഓക്കെ ഇനി നമ്മൾ ലാവ എടുക്കാം. ലാവ ഇവിടെ ലാവ ലാവ ലാവ. ഓക്കെ ഇനി തിരിച്ചു വാ. ഓക്കെ നമ്മൾ തിരിച്ചെത്തി. ഓക്കെ ഇനി നമ്മൾ പണിയെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു എൻ്റെ ഒരു ഐഡിയ വെച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഐഡിയ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ ഇങ്ങനെ ഒരെണ്ണം വയ്ക്കണം. അടുത്ത് ഇവിടെയും അതുപോലെ വയ്ക്കണം. ലാവ ഇങ്ങനെ ഇവിടെ വയ്ക്കണോ? ഓക്കെ അത് വർക്കാവൂല. അപ്പം അങ്ങനെയല്ല വേണ്ടത്. ഓക്കെ ഗായ്സ് അപ്പം ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. നമ്മൾ അയങ്കോളം ഫോം നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി. ഓക്കെ ഇപ്പൊ കുറച്ചും കൂടെ ഇതുണ്ടാകണം എന്ന് തോന്നുന്നു. ഇതാണ് കില്ലിംഗ് ചെയ്യും പലയായിട്ട്. ഓക്കെ ഗായ്സ് ഇപ്പൊ സാധനം പിടി കിട്ടിയ. ഇതിന്റെ നടുക്ക് ഇവിടെ ആയിരിക്കും ഡ്രോപ്പ് ചെയ്യണത്. ആൾക്കാർ വന്ന് ഡ്രോപ്പ് ഇവിടെ ആയിരിക്കും ഡ്രോപ്പിംഗ് സാധനം വരണത്. ഇതിൻ്റെ അകത്ത് ഒരു ജസ്റ്റും കൂടെ പോകും.
ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഇട്ടോളാം. ഓക്കെ, ഇപ്പം അങ്ങനെ എന്നിട്ട് ഇവിടെ നമ്മളൊരു ഫുൾ ലെയർ ഉണ്ടാക്കും. അപ്പൊ ഗൈസ് ഒരു അര മണിക്കൂറിന് ശേഷം കാണാം. ഞാൻ ഒരു ഐഡിയ വെച്ച് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഇപ്പൊ എന്നാ, ഞാൻ ഇപ്പൊ എനിക്ക് കുറച്ച് ട്രീ വേണം, മരം വേണം, കുറച്ച് ഓപ്പർ ഉണ്ടാക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞുതരാം ഐഡിയ ഇങ്ങനെയാണ്. ഓക്കെ, 7 ഓപ്പർ ഉണ്ടാക്കി, അത്രയും മതിയാവും തോന്നുന്നു. ഓക്കെ, ഇനി ഞാൻ എന്റെ ഐഡിയ പറഞ്ഞുതരാം എന്താണ് ഈ സംഭവം. ഗൈസ് ഒരു 3x3 ബ്ലോക്ക് ആണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലെയർ, ഇങ്ങനൊരു ലെയർ, അവിടെ ഒരു വില്ലേജർ സോംബി, ഇവിടെ ഒരു വില്ലേജർ, ഇവിടെ ഒരു സോംബി. ഇവിടെ നിന്ന് രണ്ടും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. അയൺ കോൾ സ്പോൺ ആവണതും ഇവിടെ നിന്ന് വെള്ളം പോലെ ഒലിച്ച് ഇവിടെ വരും, ഇവിടെ ലാവേയിരിക്കും. അതാണ് പ്ലാൻ. അങ്ങനെ നമുക്കിത് ഫില്ല് ചെയ്യണം. ഗായ്സ് ഒരെണ്ണത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് എടുക്കും ഒരെണ്ണം. അയൺ എൻ്റെ വീട്ടിൽ കാണും. വെയിറ്റ്, എൻ്റെ ചെസ്റ്റ് റൂമിൽ കാണും മിക്കവാറും. ഓക്കെ ഗായ്സ്, ഞാൻ പറയില്ലേ എൻ്റെ ചെസ്റ്റ് റൂമിൽ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഹോപ്പർ, ഒരു ഹോപ്പറും കൂടെ വേണം. നമുക്ക് ഈ അയൺ ഫാം ഒരുപാട് ആവശ്യമുണ്ട്, കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇപ്പം തന്നെ നമുക്ക് സെക്കൻഡ് ബീക്കം വെക്കണമെങ്കിൽ അയൺ ഫാം വേണം. അതിനും കൂടെ തന്നെയാണ് ഞാൻ അയൺ ഫാം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് എവിടെ ഇട്ടാലും ഇവിടെ എത്തണം. അപ്പോൾ ഇവിടെ ഇട്ടാലോ, ഇവിടെ ഇട്ട, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഞാൻ എല്ലാം. ഓക്കെ, എവിടെ ഇട്ടാലും എത്തും. ഓക്കെ, അപ്പോൾ ഇനി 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 ഐഡിയ എന്ന് വെച്ചാൽ നമുക്ക് ഇത് ഇങ്ങനെ ഇടണം. ഓക്കെ, ഇവിടെ ഗ്ലാസ് വെച്ചില്ലെങ്കിൽ അത് തുറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ച്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ലെയർ ഉണ്ടാക്കാം. അപ്പം ഓക്കേ ഗൈസ്, ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇനി രണ്ട് സൈഡും നമുക്ക് രണ്ട് സൈഡിലങ്ങോട്ടും എക്സ്റ്റെൻഡ് ചെയ്യണം. ഓക്കേ, അപ്പം ഗൈസ് അക്കോർഡിംഗ് ഫയർ വർക്ക് എന്തായിരുന്നു കോപ്പ്. നമുക്ക് വെള്ളം എടുക്കാം നമ്മുടെ രാവിലെ. നമ്മളിപ്പോൾ ലാവ തൽക്കാലത്തേക്ക് നമുക്ക് ലാവ ഇവിടെയെങ്കിലും ഒഴിച്ച് വേണ്ട. ഇവിടെ വീടാണ്, കത്ത് വീട് കത്ത് വീട്. ഓക്കെ, ലാവ ഇവിടെ ഒരെണ്ണം കിടക്കട്ട്, ഒരെണ്ണം നമ്മൾ ഫയർ ചാർജ് എടുക്കട്ടെ ഗൈസ്. കോപ്പ് നമ്മളത് കൊണ്ടുവന്ന് കളഞ്ഞെന്ന് തോന്നുന്നു. അത് എവിടെ വെച്ചാൽ തോന്നി, ഞാൻ അത് എവിടെയോ കൊണ്ട് വെച്ച് ഗൈസ്. കൊള്ളാം ഗൈസ്, സൂപ്പർ ഗൈസ്, എവിടെയോ കൊണ്ട് വെച്ച്. 6.5 hours later. ഓക്കെ ഗൈസ്, ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഇട്ട്. ഓക്കെ, ഇനി വർക്കാവും. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ ഓക്കെ. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ചെയ്യണം. ഇതൊക്കെ എൻ്റെ ഒരു ഐഡിയ വെച്ചാണ് ചെയ്യണേ ഗൈസ്, ട്വിറ്ററിൽ നോക്കിയൊന്നുമല്ല, വർക്കാവൂന്ന് എനിക്കേ അറിഞ്ഞത്. ഓക്കെ, അപ്പം എന്തായാലും അവിടെ വീഴും, അതുറപ്പായി. വാവ്, എനിക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു ഞാൻ എപ്പോഴാണ് അറിയണത്. ഓക്കെ ഗൈസ്, ഇനി ഒരു 9x9 ഏരിയ ഉണ്ടാക്കണം. ഭംഗിയായിട്ട് ഞാൻ തെറ്റിച്ചിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ കൊറേ കഴിഞ്ഞ അമ്മനെ നമ്മൾ ഫൈനലി ഉണ്ടാക്കി. അപ്പൊ നമുക്ക് കാണാം, ഓ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനം. കാണിച്ചേരാം നിങ്ങക്ക് എന്താണെന്ന്. ഇവിടെ അയൻകോളം വന്ന് വീരും, ഈ ലാവയിൽ കത്തി തീർന്ന് ഇതിലൂടെ വന്ന്. അതാ ഇതാണ്ടാ, ഓഹോ കറക്റ്റ് വ്യൂ ആയിരുന്നു കിട്ടിയത്, വർക്ക് ചെയ്യണുണ്ട്. ഇതാണ് ഇങ്ങനെ വന്നിട്ട്. ഓക്കെ ഓക്കെ, അതിൽ പോകും, ഡയറക്റ്റ് അതിൽ പോകും. അതാണ് സംഭവം. അപ്പൊ ഇവിടെ രണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെയും ഒരു സോംബി ഉണ്ട്. പിന്നെ പിന്നെ നമുക്ക് ഇവിടെ വില്ലേജൻ ഡിസപ്പിയർ ആയി, അവിടെ ഫുള്ളും ഡിസപ്പിയർ ആയി. കുഴപ്പമില്ല, ഒന്നും കൂടി ചെയ്യാം, അത് വർക്കിംഗ് ആണല്ലോ. അത് മതി, നെയിം ടാഗ് കൊടുത്തില്ല എന്തോ. അവിടെ രണ്ട് നെയിം ടാഗ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, വില്ലേജസ് ഉണ്ട് ഗൈസ്, സോംബി ഇല്ല, ഡിസപ്പിയർ ആയി. അതെന്താ, ഞാൻ നെയിം ടാഗ് കൊടുത്താണല്ലോ മിക്കവാറും അവിടെ എപ്പോഴും. അപ്പൊ ഗൈസ് എന്നെ ഭയങ്കര ഫട്ടോറിൽ, എനിക്കൊരു ടോട്ടം ഫാം ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറെ പ്രാവശ്യം ചാവാൻ പോയി. അപ്പൊ നമ്മൾ ഇന്നൊരു ടോട്ടം ഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം വില്ലേജർ ഔട്ട്പോസ്റ്റ് കണ്ടുപിടിക്കണം, എന്നിട്ട് നമ്മളെ വില്ലേജിൽ റെയ്ഡ് വെക്കണം. ആ വില്ലേജിൽ റെയ്ഡ് വെക്കണം മുമ്പേ ആ ഫയർ വർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ഫയർ വർക്ക്സ് ഉണ്ടാക്കണം. പേപ്പറാണ് ഇപ്പോഴത്തെ പ്രശ്നം, വീണ്ടും അതിനൊരു സപ്പറേറ്റ് ഫാം ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് ഷുഗർ കെയിൻ ഫാം എന്ന് പറഞ്ഞാൽ, ഓക്കെ ഇത് പൊട്ടിക്കാം. ഓഹോഹോ, ഓക്കെ ഏകദേശം കുറെ കിട്ടി. ആ നമുക്കൊരു എന്തായാലും ഇനി നമുക്കൊരു ശർക്കർ ബോക്സ്, ഞാൻ മറ്റേ ശർക്കർ ബോക്സ് കൊണ്ടൊന്ന് പറഞ്ഞേ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ശർക്കർ ബോക്സിൻ്റെ ആവശ്യം. ഇതിൻ്റെ അകത്ത് ശർക്കർ ഷെൽസ് ഒക്കെ, ഒരു ചെസ്റ്റ് വേണം, ചെസ്റ്റ് എന്തെങ്കിലുണ്ടതാ. ഓക്കെ ഡൺ. ഇനി നമുക്ക് ഇതിനൊരു പേര് വേണ്ട, കുഴപ്പമില്ല, ഇത് ഈ ഒരു കളർ തന്നെ കിട്ടും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് വെച്ചിട്ട്, ഓക്കെ നമുക്കിപ്പോൾ ഒരു സ്റ്റാക്ക് മാത്രം ആവശ്യമാണ്. ഓക്കെ ഗൈസ്, മിക്കവാറും നമുക്ക് കുറച്ച് എൻ്റെ വീണ്ടും പോകേണ്ടി വരും. ഓക്കെ, ഹലോ പൂച്ചേ, നിങ്ങൾക്ക് ഫുഡ് തന്നിട്ട് എത്ര വർഷമായടാ, ഇന്നൊന്ന് എണീപ്പിച്ചിട്ട് വലിയ ഞാൻ എഴുതിയിട്ടില്ല. ഓക്കെ, അപ്പോൾ വന്നോളെ ടൈം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുകയാണ്, പിന്നെ ജന്മത്തെ എഴുതിയിട്ടില്ല. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് റെയ്ഡ് തുടങ്ങുന്നതിന് മുമ്പേ വില്ലേജിൻ്റെ റെയ്ഡ് തുടങ്ങണമെങ്കിൽ വില്ലേജിൻ്റെ സെക്യൂരിറ്റി സാധനങ്ങൾ നമ്മൾ നോക്കണം. ജസ്റ്റ് ഫുള്ളായിരിക്കണം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ യെസ്, എൻ്റെ ഇതിൽ കുറച്ച് ഫയർ റോക്സ് ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തായിട്ട് ഓക്കെ. ഇപ്പം നമുക്ക് അത്യാവശ്യം ഫയർ റോക്സ് ഉണ്ട്. നമ്മൾ വില്ലേജസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി തന്നെ നമുക്ക് ആദ്യം റെയ്ഡ് കടത്തിയാലേ സാധനം നടത്തുള്ളൂ, നല്ല ഒരു ടോട്ടമെങ്കിലും കിട്ടുള്ളൂ. ആദ്യം നമുക്ക് ഇതങ്ങ് അടച്ച് വെച്ചിട്ട് കുറച്ച് സേഫ്റ്റി പരിപാടികളാണ് ഗൈസ് ഇതൊക്കെ, അല്ലെങ്കിൽ പണിയാള്. ഓക്കെ, ഇത് A few inches later. അപ്പോൾ ഗൈസ് നമ്മൾ ഫുള്ളും എല്ലാ കോൺഫോം ആക്കിയിട്ടുണ്ട്. ഇനി അവന്മാർ അതിൻ്റെ അകത്ത് സ്പോണായാൽ തീർന്നു. ഇനി നമുക്ക് പോണ മുമ്പേ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഗൈസ് പിന്നെ ഒരു ചെറിയ പണി കിട്ടി, ഇവിടുത്തെ രണ്ട് സോംബി ഇറങ്ങിപ്പോയി. എന്താന്ന് എനിക്ക് അറിഞ്ഞു, രണ്ട് സോംബി ചാടി പോയി, രണ്ട് സോംബി ഇറങ്ങി ചാടി. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂട, ഇവിടെ ഇവിടെ 52 നമുക്ക് ഇത്രയും വേണ്ട. ഓക്കെ ഒരു ഓക്കെ ഇത്രയും മതി, 50 തിരിച്ചില്ല. പക്ഷെ ഗോള രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ ഓക്കെ അത് ഹീലായി ഗൈസ്. ഓക്കെ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പോയിന്റ് ആയിരുന്നു, പോയിന്റ് അല്ല വേണ്ട, നമുക്ക് ഇത് ഉണ്ടാകും സ്ട്രിങ്, പിന്നെ വുഡ്ഡിൻ്റെ ഇതിലുണ്ട്. ഓക്കെ പക്ഷേ എന്തായാലും രണ്ട് ബോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാപ്പിസ് എടുക്കാം. ഓക്കെ ഇൻഫിനിറ്റി, ഓ പവർ 3, അത് കൊള്ളാം ഗൈസ്, അത് പൊളി പോ. ഓക്കെ ഇനി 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 നമ്മൾ ആക്ടി ആൻവിൽ ആൻവിൽ കളഞ്ഞു ഗൈസ്. കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടം പോലെ അയൺ ഉള്ളതുകൊണ്ട് സീനില്ല, നമ്മൾ അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ അയൺ ഉണ്ട്, അത് എടുത്തിട്ട് നമുക്ക് ആൻവിൽ ഉണ്ടാക്കാം. പുതിയ ആൻവിൽ റെഡി. ഓക്കെ നമുക്ക് ഇതും ഇതും കൂടെ കൺവേർട്ട് ചെയ്താൽ ഓക്കെ ഗൈസ്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇൻഫിനിറ്റി അൺബ്രേക്കിംഗ് 3 ഒരു പിടിയിൽ ബോ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഇനി നമുക്കൊരു വില്ലേജ് ഔട്ട് പോസ്റ്റ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സൈഡിൽ എന്തോ വില്ലേജ് ഔട്ട് പോസ്റ്റ് ഉണ്ട്. ഞാൻ പണ്ട് ഞാൻ സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ പോയപ്പോൾ ഒരു ഇത് കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ നമുക്ക് പോവാം. ഓക്കെ ഓ സ്റ്റിച്ചിങ് ടെംപ്ലേറ്റ് അത് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമുക്ക് ബാഡ് ഒന്നും കിട്ടി. ഓക്കെ നമുക്ക് തിരിച്ച് വില്ലേജിൽ പോവാം. എഴുതിട്ടില്ലായിരുന്നു കോപ്പ് ഗൈസ്. റെയ്ഡ് തുടങ്ങി, റെയ്ഡ് തുടങ്ങി, ഞാൻ അറിയാതെ വില്ലേജിൽ കയറി, റെയ്ഡ് അറിയാതെ തുടങ്ങി ഗൈസ്. ഫസ്റ്റ് കവി ഞാൻ കൊന്ന് റെക്കോർഡ് പ്രസ് ചെയ്യപ്പോഴാണ് തുടങ്ങിയത്. കണ്ടു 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 ദാ നിൽക്കു ഗൈസ്. ഓക്കെ വാ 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 ട്രാവഞ്ചർത്ത് കണ്ടു ഞാൻ. ഓക്കെ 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 ഒരു പ്രാവശ്യം ചാവുകയും ചെയ്ത് ഭാഗ്യത്തിന് നമുക്ക് തോട്ടം കയ്യിലുള്ളതുകൊണ്ട് ചത്തില്ല. അങ്ങനെ നമ്മള് ചാവുകയും ചെയ്ത് പക്ഷേ ചാവാതെ ചെ ചത്ത് ചത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മള് കളി ജയിച്ചത്. ആ തോട്ടം കിട്ടിയവനാണ് ഞാൻ ചാവാത്തത്, പക്ഷെ നമ്മുടെ അയങ്കോളം എല്ലാം ചത്തു, ഉള്ള എല്ലാ അയങ്കോളം ചത്ത്. അവിടെ നമുക്ക് അവർക്ക് വേണ്ടി ഒരു ഗ്രേവ്, ഈ ഇതിന് നമ്മളെ ഏറ്റവും കൂടെ ഹെൽപ്പ് ചെയ്തത് അവനാണ്. പിന്നെ നമ്മൾ ചത്തുപോയ അയങ്കോളങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഗൈസ് തോട്ടം ബോക്സ് എന്ന പേര് കൊടുത്തിട്ടുണ്ട് ഇതിനെ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മുടെ എല്ലാ തോട്ടവും ഇതിൻ്റെ അകത്തായിരിക്കും വെക്കുന്നത്. പെട്ടോട്ടം ഞാൻ ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞ്, നമ്മൾ ഗോളം ഈ നമ്മൾ നമ്മൾ സാറ്റ് പാട്ടി വന്ന് നമ്മൾ
വില്ലേജ് റെയ്ഡിങ്ങിൽ നമ്മുടെ വില്ലേജ് റെയ്ഡിൽ മരിച്ച ഗോളങ്ങളുടെ റസ്റ്റ് ചെയ്യുന്ന സ്ഥലം ഇതാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് ഇനി വേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ടോട്ടം ഫാം ആണ്. ടോട്ടം ഫാമിന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആവശ്യം വരും. നമുക്ക് എന്തായാലും നമുക്കിപ്പൊ നിലവിൽ മൂന്നെണ്ണം ഉണ്ട്. എന്റെ കൈ ഇരിക്കണ ഓർമ്മ പിന്നെ രണ്ടെണ്ണം ബോക്സിലുണ്ട്. അപ്പൊ നമുക്ക് അത്രയും പോരാ, അത് വിട്ട് കുറെ എമറാൾഡും കിട്ടും. അതിന് വേണ്ടി നമുക്ക് പോവാം. അപ്പം നമുക്ക് അതിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാം. ഓക്കെ ഗായ്സ്, ഇത് ആ ഇത് ഡീപോഷൻ തന്നെ ഓക്കെ ഗായ്സ്, അത് നമുക്ക് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകണം. ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് പാഡൊന്നും കിട്ടി. നമ്മളിതെവിടെ ഇവിടെ തന്നെ അടുത്ത് തന്നെ കുറച്ച് ദൂരം എന്തുവാ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നേരെ പോയാ. ഓക്കെ, പാഡമം കിട്ടി. നമുക്ക് നേരെ ചെന്ന് ഈ വില്ലേജ് തന്നെ എടുത്ത് പോകണം. ഞാൻ പൊളിച്ച് മേളിൽ നിന്ന് പൊളിച്ചെടുത്ത് സ്ഥലങ്ങൾ ഓക്കെ റെയ്ഡ് തുടങ്ങിയറായി. പക്ഷെ ഇവിടെ വെച്ച് ഗ്ലിച്ച് ഔട്ടോ അതെന്തോന്ന് എനിക്ക് പറഞ്ഞത്. പക്ഷെ എനിക്ക് അറിഞ്ഞിട്ട് വർക്ക് ചെയ്യുമോ? നീ ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്, നോക്കട്ടെ ഗായ്സ്. ഇവിടെ വർക്കായി ഗായ്സ്. ഒരടിക്ക് ഇൻവെന്ററി ഫുള്ള് നിറഞ്ഞു ഗായ്സ്. ഒരടി അടിച്ചുള്ള നീ ഇപ്പഴും ജീവനോടെ ഉണ്ട? ഞാൻ വിചാരിച്ചു രണ്ടാഴ്ച ഫുഡ് തരാതെ നീ ചത്ത് കാണുമെന്ന്. പോടാ പട്ടി. അപ്പൊ ഈ നമ്മൾ എൻഡറായനെ ഡിഫീറ്റ് ചെയ്തു, വിതറിനെ ഡിഫീറ്റ് ചെയ്തു, വുഡ്ലൻ മാഷൻ ഡിഫീറ്റ് ചെയ്തില്ലെങ്കിലും നമ്മള് റൈഡ് നടത്തി തോട്ടം ഒക്കെ കിട്ടി, അതുകൊണ്ട് സീനില്ല. പക്ഷെ നമ്മൾ ഇതുവരെ ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മള് ഓഷൻ മോണുമെന്റ് ആണ്. ഓഷൻ മോണുമെന്റ് നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഓഷൻ മോണുമെന്റ് എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ട മാപ്പ് ഉടന ആള് അത് മതി, അയാളുടെ അടുത്ത് ചോദിക്കണമെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല കോട്ട. അത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഗൈസ് ഞാൻ ഇത്രയും മണ്ടനാണോ? എനിക്കറിഞ്ഞുകൂടെ ഒരു മാപ്പ് വരുന്ന ആള്, മാപ്പ് വരുന്ന ആളെ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പൊ മാപ്പ് വരുന്ന ആളെ ഉണ്ടാക്കണത് ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾക്ക് നമുക്ക് ഗൂഗിളിന്റെ അവസ്ഥ തപ്പാം. അയ്യോ എനിക്ക് വരണം, ഇവിടെ വേണം, നല്ല പേപ്പർ ഉണ്ടാക്കാൻ. ഓക്കെ, എന്റെ അടുത്താണ് അവന്റെ കളി. പിന്നെ മാപ്പ് ഉണ്ടാക്കുന്ന ആളുണ്ടാക്കിയ സീനില്ല. നമുക്ക് എമറാൾഡ് ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ ലാക്സ് ഓഫ് മണി ഉണ്ട്, നിറഞ്ഞിരിക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നമ്മള് ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഏ 3 പേപ്പർ. ഇനി എന്റെ ഐഡിയ എന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് കോപ്പ് വുഡ് എടുത്തില്ല. അയ്യോ വുഡ് ഒന്നും ഇല്ല ഇടേ എന്റെ കയ്യിൽ. ഓക്കെ ഗായ്സ്, വുഡ് കിട്ടി, നമ്മളെ പിങ്ക് വുഡ് കിട്ടി, നമ്മളെ ബാർബി വുഡ്. ബാർബി വുഡ് എന്ന ഞാൻ നമ്മളെ ബാർബി വുഡ് കിട്ടി. ബാർബി വുഡ് വെച്ച് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് അയ്യോ അങ്ങനെയല്ല, ആ ഇങ്ങനെ ഇത് തന്നെ. ഇനി നമ്മൾ ഒരുത്തനെ അടിമക്കിരുത്തണം. ആ ഇങ്ങനെ ഇട്ടിട്ട് ആറത് ഇവരുതെ തന്നെ പേടിപ്പിച്ചോന്ന് നോക്കിയോ. ആ ഒരുത്തൻ വരി, ഒരുത്തൻ വരി, ഒരുത്തൻ വരി, ഒരുത്തിറങ്ങ്, ഒരുത്തിറങ്ങ്. വെരി ഗുഡ്, ഓ കൊട്ടോഗ്രാഫറായി. ഇനി അവനെ നമുക്ക് ട്രെയിഡ് ചെയ്ത് കൊല്ലാം. ട്രെയിഡ് ചെയ്ത് കൊല്ലാൻ എൻ്റെ കയ്യിൽ സാധനം ഉണ്ട്. താരയാണ് ഇരിക്കുന്നത് മേളല്ല. എമറൾഡ് ഒരു എമറൾഡോ? അങ്ങനെ പറ എന്നെ വെറുതെ പേടിപ്പിച്ച്, ഇത്രേ ഉള്ളൂ. കാണുമായിരിക്കും. എവിടെ പെടാ നീ? അവിടെ പോയി. അതാണ് ആ അത് തന്നെ. നീ ഇങ്ങനെയൊക്കെ ഒളിച്ചു വരുന്ന ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാ? അവിടെ ഇല്ല. അണ്ണ ലെവലപ്പ് ആകും. 8 empty maps വാങ്ങിച്ചന്ന എന്നിട്ട് അണ്ണൻ ലെവലായില്ല. ഇനി അണ്ണനെ ലെവലാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ എന്റെ ദേഷ്യം വന്ന എന്റെ എല്ലാം ഞാൻ പൊളിച്ചെടുക്കുന്നു. എന്ത് ചെയ്യണമെന്ന് മനസ്സിലായല്ലോ. ഇതാണ്ട കയ്യിലിരിക്കുന്ന സാധനം കണ്ടാ, ഇത് വെച്ചെങ്കിൽ ട്രേഡ് ചെയ്ത് ഞാൻ മലത്ത് നോക്കിയോ. ആ ഇതൊക്കെ മറ്റേ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തല്ലേ. ഞാൻ എന്തിനാ നിന്റെ അടുത്ത് ചോദിക്കൽ? പ്ലീസ് എത്ര? 1 കഴിഞ്ഞ നിന്റെ സ്റ്റോക്ക് എത്ര വട്ടം കഴിഞ്ഞാട് നിന്റെ സ്റ്റോക്ക്? എടാ നീയൊന്നും ഇപ്പൊ വന്നു വന്ന് ഭയങ്കര ബോറാണല്ലോ. എടാ നീ ഒറ്റ സ്റ്റോക്കിന് തീർക്കണ. എടാ നിന്റെ ഒക്കെ സ്റ്റോക്ക് ഞാൻ തീർന്ന
എല്ലാം ഒന്ന് തന്നെ. ഇതുവരെ കാർട്ടോഗ്രാഫർ ഇവിടെ നില്ല അണ്ണ, അണ്ണാച്ചി ഇവിടെ നില്ല. ഏയ് അണ്ണാച്ചി ലെവലാവും ഇപ്പൊ. അണ്ണാച്ചി, അണ്ണാച്ചി എന്ത് ഇങ്ങനെ ഒരു കണ്ണാടി വെച്ചേക്കണ? അണ്ണാച്ചി, അണ്ണാച്ചി ലെവലായേ, അണ്ണാച്ചി ലെവലായേ. ഓഷൻ എക്സ്പ്ലോറർ കോമ്പസ് ഉണ്ടാക്കണം. കോമ്പസ് എങ്ങനെ ഉണ്ടാക്കണേ? ഒരു കോമ്പസിന്റെ ആവശ്യം കൂടെ ഉള്ളു, അത് നമുക്ക് ഉറങ്ങാം, ഇല്ലെങ്കിൽ വലിയ പണി കിട്ടും. ഏ അണ്ണാച്ചി എവിടെ നില്ല അണ്ണാച്ചി. അയ്യ് കോമ്പസ് ഉണ്ടാക്കിയില്ല ഞാൻ, എന്ത് മണ്ടനാണ്. നോ അണ്ണാച്ചിയെ തൊടൂല, നീ അണ്ണാച്ചിയെ തൊടാൻ പറഞ്ഞു. ഓക്കെ നമ്മള് കോമ്പസ് ഉണ്ടാക്കട്ടെ. കോമ്പസ് കോമ്പസ് കോമ്പസിന് എനിക്ക് തോന്നണ അയൺ വേണം. എന്റെ ഉണ്ടാവും ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കോമ്പസ് എങ്ങനെ ഉണ്ടാക്കണത്? ഓക്കെ നാല് അയൺ വേണം. പിന്നെ അയണിന് നമുക്ക് വലിയ ക്ഷാമം ഇല്ലാത്തതുകൊണ്ട് സീനില്ല. അയൺ എടുക്കടാ. ആ ഉണ്ട് ഗൈസ്, കിട്ടി കിട്ടി. എന്നെ വെറുതെ ഒന്ന് പേടിപ്പിച്ച്, എന്നെ പേടിപ്പിക്കില്ലേ. റെഡ് സ്റ്റോൺ അവിടെ, റെഡ് സ്റ്റോൺ ഇവിടെ എവിടെയെങ്കിലും കാണും. ഇഷ്ടം പോലെ വാരിക്കോരിയും വെച്ചിട്ടുണ്ട്. എവിടെയാണെന്ന്? ആ കിട്ടി കിട്ടി, അഞ്ചെണ്ണം മതി. അപ്പം എൻ്റെ ഇങ്ങനെ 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 ഏ കോമ്പസ് കിട്ടി. ഓക്കെ ഏയ് അണ്ണ അവിടെ പോയി. പേടിപ്പിച്ച് കളഞ്ഞ എൻ്റെ പൊന്നണ്ണോ. ഇനി ഓഷൻ എക്സ്പ്ലോറർ മാപ്പ് ഇങ്ങനെ തരി. ഓഷൻ എക്സ്പ്ലോറർ മാപ്പ് കിട്ടി, ഞാൻ പോണിനി. എനിക്ക് പിന്നെ വേറെ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ കുറച്ച് പാലെടുത്തിട്ട് പോകും. പാലിന് പശു ഇല്ലാത്ത വേറെ കാര്യം. ബക്കറ്റ് എടുത്തുണ്ട്, പശുവിനെ പോണ വഴിക്ക് കണ്ടുപിടിക്കുക. ടോട്ടമ ഫണ്ടയും എല്ലാം ഉണ്ട്. ചെറിയ ഡോട്ട്, എന്തായാലും പോണമായിരിക്കും. 6.5 hours later. ഓക്കെ ഗായ്സ് ഇവിടെ തന്നെ. ഞാൻ ഇവിടെ പറന്ന് വന്ന് കുത്തി വീണതും എനിക്ക് ഫൈനിങ് ഫെട്ടി കിട്ടി. ഓക്കെ ഇത് തന്നെ ഗായ്സ്, അത്രേ ഉള്ളു. നീ ഒന്ന് അറ്റാക്ക് ഒന്നും ചെയ്യില്ലല്ലേ? ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കുഴിച്ച് പോണത്? എനിക്ക് നേരെ ഡയറക്റ്റ് എൻട്രൻസ് വരെ പോയാലും പോരെ. ഞാൻ എന്തെങ്കിലും ആരെ പേടിക്കണം? ഇവിടെ ക്രിഡൽ എൻട്രൻസ് കിടക്കിയല്ലേ. ഇല്ല അയ്യോ, ഇവിടെ ഗാർഡിയൻസ്. ഈ ഗാർഡിയൻസിനൊന്നും ഉറക്കവും ഇല്ലേ? എന്തോ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. കിട്ടി എൻട്രൻസ്, കിട്ടി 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 പോയി. ഞാൻ ഡോറൊന്നും ഉണ്ടാക്കിയില്ല. എന്തിനാന്ത് എന്തോ പ്രമോണിച്ചാണ് ഞാൻ വന്നതെന്ന് എനിക്ക് അറിഞ്ഞു. വെയിറ്റ്, ഇങ്ങനെ വെച്ചാ ഇല്ല. എന്തോ മണത്തര കാണിച്ചൊക്കെ, എനിക്ക് ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എന്തോ കാണിച്ചു. ഓക്കെ നമ്മളിപ്പോ വന്നതെന്ന് വെച്ചാ, നിനക്ക് ത്രോൺസ് ഉണ്ടല്ലേ, പ്രിസ്മറി അല്ലേ? നീ എന്നൊന്ന് സ്ട്രോങ് അല്ലടാ, ഞാൻ വിതർന്ന യുവമാരെയൊക്കെ കൊന്നു. പിന്നെ അല്ലേ നീയൊക്കെ എവിടെയുടെ നിന്റെ ഒക്കെ ബോസ്? ആ ബോസ് കണ്ടു. യെസ് എവനാണല്ലേ ബോസ്? എന്റെ അമ്മച്ചിയെ, എന്റെ ആണെങ്കിൽ ഓക്സിജനും ഇല്ല. സോറി അണ്ണ, ഒരു കയ്യബത്തം അണ്ണ. അണ്ണ അങ്ങനെ കൊന്ന്, യെസ് കൊന്ന്. സ്പോഞ്ച് കിട്ടി എനിക്ക്, സ്പോഞ്ച്. ഐ ഗോട്ട് ദ സ്പോഞ്ച്. Yes, defeated. എനിക്ക് തോന്നുന്നു ഇനി അണ്ണ ആരും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. അതിനി ഒരാളുണ്ട്, ഞാൻ ഇതുവരെ ഇത്രയൊന്നും കളിച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞിടോ ഇല്ല, പിടിയില്ല. അപ്പൊ ഇത് പൊട്ടിച്ച് അവിടെ പോകുന്ന നോക്കട്ടെ ഗൈസ്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇനി ഞാൻ കൊല്ലൂടാ. കഷ്ടപ്പെട്ട് പൊട്ടിച്ചു വന്നത് എവിടെ കൊണ്ടാ? നീ കഷ്ടപ്പെട്ട് പൊട്ടിച്ചു വന്നപ്പോ പന്നെ. 1 hour later. Eventually. Hey, ippa puttum, ippa puttum, ippa puttum, ippa puttum. Yay! Yeah. 75 years later. Okay, പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ സീരീസ് ഏകദേശം 200 days അടിപ്പിച്ചാകാറായി. നമുക്ക് ഫസ്റ്റ് 100 days നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഗൈസ് ഇനി നമ്മൾ 300 days 400 days ഒക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ് എനിവേസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. പീസ് ഔട്ട്.